السلام عليكم ورحمة الله. بسم الله، الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, മരണവേദനയുടെ കാഠിന്യം അത് അനുഭവിച്ച വ്യക്തിക്കല്ലാതെ അറിയുകയില്ല. അനുഭവപ്പെടാത്ത മനുഷ്യൻ മറ്റെന്തെങ്കിലും വേദനയോട് മരണവേദനയെ സാദൃശ്യപ്പെടുത്തി നോക്കുന്നത് വിവരക്കേടാണ്, അജ്ഞതയാണ്. മരണപ്പെടുന്ന മനുഷ്യർക്കുണ്ടാകുന്ന അവസ്ഥകൾ കണ്ട് മനസ്സിലാക്കിയാലും മരണവേദന എങ്ങനെയെന്ന് ഗ്രഹിക്കാൻ സാധ്യമല്ല. ഇവിടെ മരണത്തോടെ സ്വാതന്ത്ര്യമെല്ലാം നിഷേധിക്കപ്പെടുകയാണ്. അസഹ്യമായ വേദന നിമിത്തം സംസാരിക്കാനോ വസീയത്ത് ചെയ്യാനോ കരയാൻ പോലുമോ കഴിയാതെ മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുമ്പിൽ ഏത് അജയ്യനും മല്ലനും രാജാവും അടിമയും സമ്പന്നനും ദരിദ്രനും സുന്ദരനും വിരൂപനും പുരുഷനും സ്ത്രീയും ആരുമാവട്ടെ നിസ്സഹായരായി കണ്ണു തുറിച്ചു പോവുകയാണ്. പക്ഷേ മനുഷ്യൻ ഭയപ്പെടാതെയാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് ഭയപ്പെടുന്നില്ല? അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നു, ലഖദ് കുന്ത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ ഫകശഫ്ന അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. നീ ഇതിനെക്കുറിച്ച് അശ്രദ്ധയിലായിരുന്നു, എന്നാൽ ഇപ്പോൾ നിന്നിൽ നിന്ന് നിന്റെ മൂടിയെ നാം എടുത്തു മാറ്റിയിരിക്കുന്നു, അതിനാൽ ഇന്ന് നിന്റെ കാഴ്ച മൂർച്ചയുള്ളതാകുന്നു. അപ്പോൾ മനുഷ്യൻ്റെ സകല കഴിവും ഈ ഘട്ടത്തിൽ ഇല്ലാതായി പോവുകയാണ്. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് പരീക്ഷണത്തിൻ്റെയും പരീക്ഷയുടെയും സമയമൊക്കെ അവസാനിച്ച് അവൻ്റെ നിയന്ത്രണം പൂർണ്ണമായും വിട്ട് പ്രവർത്തന സമയം കഴിഞ്ഞ് അവൻ നിയന്ത്രണത്തിൽ മാത്രമായി ഖുർആൻ താക്കീതുകൾ കൺമുമ്പിൽ കാണുകയാണ്, എല്ലാം കാണുകയാണ്. കാണാൻ കഴിയാതിരുന്ന പലതും അവൻ ആ സന്ദർഭത്തിൽ കാണുകയാണ്. അങ്ങനെ തൻ്റെ വീട്ടുകാർ, കൂട്ടുകാർ, കുട്ടികൾ, ഉറ്റവർ, ഉടയവർ എല്ലാം തനിക്കരികിൽ ചുറ്റും കൂടിയ കഥ ഒന്നും തന്നെ അവൻ അറിയുന്നില്ല. ഉറ്റവരെ പിരിയുന്ന പ്രയാസം ഒന്നും തന്നെ ഇല്ലാതായി. കാരണം മരണവേദനയെന്ന കഠിന ആ കടമ്പ തരണം ചെയ്തുകൊണ്ടിരിക്കെ മറുഭാഗത്ത് ഒന്നുകിൽ ഭീകരമായിട്ടുള്ള കാഴ്ചകൾ, മലക്കുകളുടെ പ്രഹരങ്ങൾ, നരകത്തിലെ തൻ്റെ സ്ഥാനം എല്ലാം ഒരുമിച്ച്, എല്ലാ പ്രയാസവും ഒരുമിച്ച് തൻ്റെ ആ മരണവേദനയിൽ നിന്ന്, താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഠിന പ്രയാസത്തിൽ നിന്ന് ഒരല്പമെങ്കിലും ഏറ്റെടുക്കാൻ മറ്റാരുമില്ല എന്ന ആ നെടു ഖേദം മാത്രമാണ്. വലകിന്നകും ഫതൻതും അൻഫുസകും وتربصتم وارتبتم وغرتكم الاماني حتى جاء امر الله وغركم بالله الغرور. പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ കുഴപ്പത്തിലാക്കുകയും മറ്റുള്ളവർക്ക് നാശം വരുന്നത് പാർത്തുകൊണ്ടിരിക്കുകയും മതത്തിൽ സംശയിക്കുകയും അള്ളാഹുവിന്റെ ആജ്ഞ വന്നെത്തുന്നതുവരെ വ്യാമോഹങ്ങൾ നിങ്ങളെ വഞ്ചിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ കാര്യത്തിൽ പരമ വഞ്ചകനായ പിശാച് നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു. ഈ ജീവിതത്തിൽ എന്ത് നേടിയെടുത്തതിൽ ഈ ഘട്ടത്തിൽ തനിക്ക് ഉപകാരം ചെയ്യാൻ എന്താണുള്ളത്? ഇത്ര പെട്ടെന്ന് അവസാനിച്ചോ ഈ ജീവിതം? തനിക്കുള്ളതെല്ലാം, തൻ്റെ സമ്പാദ്യമെല്ലാം കണ്ട് ഞാൻ പൊങ്ങച്ചം നടിച്ച്, അഹങ്കാരം നടിച്ച് ജീവിക്കുകയായിരുന്നു അല്ലേ? അൽ ഹാക്കുമു തകാസുർ ഹത്ത സുർത്തുമുൽ മഖാബിർ. ആ നെട്ടോട്ടം ഖബറുകളിലേക്ക് ചെന്ന് ചേരും വരെ. എന്നാൽ ഇത് എല്ലാം തന്നെ ഇവിടെ അവസാനിച്ചു. ഇപ്പോൾ ഒരല്പ സമയത്തിനായി കൊണ്ട് അവൻ കെഞ്ചുകയാണ്. ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത് ഫയഖൂല റബ്ബി ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ. നിങ്ങളിൽ ഒരാൾക്ക് മരണം വന്നെത്തും വരെ അപ്പോൾ അവൻ പറയുന്നാഥ, എനിക്കൊരല്പസമയം കൂടി തരൂ, ഞാൻ നിന്റെ സ്വതക ചെയ്യുന്ന സദവൃത്തരിൽ ഉൾപ്പെടാം എന്ന്. പക്ഷേ മരണം ആസന്നമായാൽ മറകൾ നീക്കപ്പെടുമെന്നും മൂടികൾ നീക്കപ്പെടുമെന്നും കാഴ്ചകൾക്ക് മൂർച്ച കൂട്ടുമെന്നും വിശുദ്ധ ഖുർആൻ അപ്പോഴതാ അഗോചരമായതെല്ലാം കൺമുൻപിൽ തെളിയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഫലൗല ഇദാ ബലഗത്തിൽ ഹുൽഖൂം വ അൻതും ഹീന ഇദിൻ തൻദുറൂൻ വ നഹ്നു അഖറബു ഇലൈഹി മിൻകും വലാകില്ല തുബ്സിറൂൻ. ജീവൻ തൊണ്ടക്കുഴിയിൽ എത്തുമ്പോൾ എന്തേ നിങ്ങൾക്കത് പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല? നിങ്ങൾ അന്നേരം നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. എന്നാൽ നാം ആണ് അവനിലേക്ക് നിങ്ങളെക്കാൾ അടുത്തു നിൽക്കുന്നത്, പക്ഷേ നിങ്ങൾ കാണുന്നില്ല. മരണഘട്ടത്തിൽ എല്ലാ ഭീതിതമായ കാഴ്ചകളും അനുഭവങ്ങളും മനുഷ്യനെ ഉണർത്തും. ഷെയ്ഖ് മുഹിയുദ്ദീൻ റഹിമഹുള്ള അദ്ദേഹം പറഞ്ഞല്ലോ, മനുഷ്യൻ ഉറങ്ങുകയാണ്,
മരണത്തോടെ അവൻ ഉണരുന്നു. അതിനാൽ ഇപ്പോൾ നാം ഉണർന്ന് പ്രവർത്തിക്കുക, മരണത്തിന് വേണ്ടി ഒരുങ്ങുക, പരലോകത്തേക്ക് വേണ്ടി അധ്വാനിക്കുക, പ്രയത്നിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക. നേർവഴി. പീസ് റേഡിയോ. Tune to reality.